പിന്നെ മോക്ക് ഇഷ്ടമുള്ള പലഹാരം ഏതാ? ഇഡലി. ഇഡലി. അപ്പൊ ഇഡലിയുടെ കൂടെ എന്ത് കഴിക്കും? ഇഡലിക്കറി. അപ്പൊ വീണ്ടും മൂന്നാമതും മോക്ക് വേണ്ടത് ഇഡലി കറിയാണ്. അപ്പൊ എല്ലാരും കണ്ടുപിടിച്ചോണം. അത് അതെന്താ അങ്ങനെ പറഞ്ഞാല് ഇവളുടെ അമ്മ പറയും ദോശയുടെ കറി വേണ്ടേന്നാ പറയാ. കൊണ്ടു കൊടുത്താല് മോളെ ദോശയുടെ കറി വേണ്ടേ, അതാണ് ഈ ദോശയുടെ കറി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഏറ്റവും വലിയ ഫാൻ ആരാ? കാത്തുവിന്റെ ഫാൻ ആരാ? ഏറ്റവും വലിയ ഫാൻ ഞാൻ അറിഞ്ഞ ഒരാളാണ്. പേരിന്റെ തുടക്കം സു. സുരേഷ് ഗോപി ആണോ? സുരേഷ് ഗോപിയെ കാണണോ? നല്ല അങ്കിളാണ് കേട്ടോ മോളെ. മോക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു തരും. ഇത്രയും ദാനശീലനായിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ ഈ രംഗത്ത് കണ്ടിട്ടേ ഇല്ല. രാഷ്ട്രീയ രംഗത്താണെങ്കിലും കലാപരമായിട്ടുള്ള രംഗത്തിലാണ് ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം അദ്ദേഹം വളരെ ജെനുവിനാണ്. തീർച്ചയായിട്ടും മോളെ, മോളുടെ കാര്യം ഞാൻ സുരേഷ് ഗോപി അങ്കിളുടെ അടുത്ത് പറയാം കേട്ടോ. അങ്കിൾ വീട്ടിൽ വന്ന് കാണും. ഓക്കെ, വന്നാലോ കെട്ടിപ്പിടിച്ച് റൂം കൊടുക്കുന്നു. പറയാം കൊടുക്കോ? ഈ പറ ക്യാമറ നോക്കി സുരേഷ് അങ്കിളെ വീട്ടിൽ വരണേന്ന് പറയും. എങ്ങനാണ് ഇപ്പം ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? എങ്ങനെയാണ്? ഞങ്ങള് താമസിക്കുന്ന വാടകയ്ക്കാണ്, അതിനൊരു വലിയ വാടകയുണ്ട്. കുട്ടികളെ സ്കൂളെല്ലാം അടുത്തുള്ളത് കൊണ്ട് അങ്ങനെയുള്ള വീട് നോക്കിയിട്ടാണ് ഞങ്ങള്. എന്ത് കഷ്ടപ്പെട്ടാലും മക്കളെ പഠിത്തം നോക്കണമല്ലോ. അങ്ങനെ ഞാൻ ഒരു സ്ഥലം കണ്ടെത്തിയതാണ്. എല്ലാം കൂടി ഇങ്ങനെ ഒരു രീതിയിൽ അങ്ങ് പോകണമെന്നേ ഉള്ളു. എന്തായാലും മോളിപ്പ ഇടയ്ക്കിടയ്ക്ക് പാടി യൂട്യൂബിൽ ഇടുന്നുണ്ടോ? യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. എല്ലാരും ഇങ്ങനെ കരുതുന്നത് കൊച്ചുങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുത്തിയിട്ട് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നതാണ്. സത്യത്തിൽ അതൊന്നുമല്ല. എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ ഇപ്പോൾ പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതേ ഇല്ല. എൻ്റെ മോള് രതിപുഷ്പം എന്ന് പറഞ്ഞൊരു സോങ് പാടി. ആ സോങ് പോസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മില്യൺ കണക്കിന് വ്യൂ പോയതാ. പല പേജുകളായിട്ട് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറഞ്ഞു. ഉണ്ണിമേനോൻ സാറെ പേജിൽ വന്നു, അതും 3 മില്യൺ അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറയാൻ നമ്പറൊന്നും ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെ ഒരുപാട് വേദനിപ്പിച്ച കമൻസ് ആയിരുന്നു അതിനകത്ത്. കൊച്ചിനെ പോലും ഇത്രയും മോശമായിട്ടാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള പാട്ടൊക്കെ പാടിച്ചിട്ടാണോ സമ്പാദിക്കുന്നത്? 1 രൂപ പോലും സമ്പാദിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. അതെങ്ങനെയാണ് ആ പാട്ട് പാടാനുള്ള ഇതുണ്ട്? അത് ഈ രതിപുഷ്പം എന്നുള്ള ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ. ആ സമയത്ത് ഞങ്ങൾക്ക് ആ പാട്ട് കൊച്ചിനെ കൊണ്ട് പാടിച്ചാലോ എന്ന് തോന്നി. അറിയോ അശോകൻ? അറിയോ പാട്ട്? ആ ഞാൻ ആ രണ്ടുപേരോട്. രതിപുഷ്പം പൂക്കുന്ന യാമം മാറിടം രാസകേളി തടാകം സുഖസോമം തേടുന്നു ദാഹം നീ തരൂ ആദ്യ രോമാഞ്ചഭാവം അധര ശില്പങ്ങൾ മദന കൽപ്പങ്ങൾ ചൂടേറിയാളുന്ന കാമഹർഷം എന്നാണു നിൻ സംഗമം. അത് ഇവള് പാടും, പക്ഷെ എനിക്കിപ്പോ അത് ഇവളെ കൊണ്ട് പാടിക്കണം. അതെങ്ങനെ മോള് പാടാനിടയായി? അത് ടിവിയിലൊക്കെ അതായിരുന്നു ആ സമയത്ത് ട്രെൻഡ്. പിന്നെ എന്റെ മകന്റെ സ്കൂളിലെ കുട്ടികൾ ഡാൻസ് കളിച്ചു, അത് അപ്പൊ മൊബൈലിൽ അത് കാണിച്ചു കൊടുത്ത. പിന്നെ ആ പാട്ട് പെട്ടെന്ന് നമ്മൾ പഠിച്ചു, ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടു പഠിച്ചു. അത് തന്നെ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിനകത്ത് നെഗറ്റീവ് ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ക്ലാസിക്കൽ ആയിട്ടുള്ള വലിയ വലിയ പാട്ടുകളൊക്കെ പാടുന്നുണ്ട് പല ഷോസിന്. അപ്പൊ അത് എങ്ങനെന്ന് വെച്ചാൽ അവർ അറിഞ്ഞുകൊണ്ട് പാടുന്നതല്ലേ. അവർക്ക് എന്താ ട്യൂൺ ഇഷ്ടപ്പെട്ടു, അവര് പാടി, അത്രേ ഉള്ളു. അത് സാരമല്ല. ഇത് ഇത്ര ചെറിയ കൊച്ച്, ആ കൊച്ചിനൊരു 14 വയസ്സാകുമ്പം ആ കൊച്ചിന്റെ മൈൻഡ് എന്നായിരിക്കുന്നു, അങ്ങനെയൊക്കെയാ സംസാരിക്കുന്നത്. എന്റെ ഭാര്യ പോലും 2-3 ദിവസം കരയായത്. എവിടെയെങ്കിലും അതിന്റെ ഒരു ഏതെങ്കിലും ഒരു ചാനലിലെങ്കിലും പേജിലോ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ പറയാന്ന് എന്റെ വൈഫ് എന്നോട് പറയുന്നത്. സംഭവിച്ചെല്ലാം സംഭവിച്ചു അല്ലേ. ഏറ്റവും നല്ല മോക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ? ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് പതുക്കെയുള്ള. ഈ പതുക്കെയുള്ള പാട്ടില് ഏതൊക്കെ പാട്ടാണ് മോള് പാടുന്നത്? അനുരാഗിണി പോലെ വേറെ ഏതെങ്കിലും പാട്ട്? ആരിരം പാടാ സവാഷ് താരി
Ah.